സ്വയം മരണത്തിലേക്ക് പറന്നിറങ്ങിയപ്പോഴും മനഃസാന്നിധ്യത്തോടെ ധീരതയോടെ കൂടെയുള്ളവരുടെ ജീവനുകൾ കാത്ത ക്യാപ്റ്റൻ DV സാദയ്ക്ക് ബിഗ് സല്യൂട്ട്. ഇതാണ് കരിപ്പൂരിൽ ഇടിച്ചിറങ്ങിയ വിമാനം പറത്തിയ ക്യാപ്റ്റൻ DV സാദയെക്കുറിച്ച് സഹപ്രവർത്തകർക്ക് പറയാനുള്ളത്. വെല്ലുവിളികളേറെയുള്ള കരിപ്പൂരിലെ ടേബിൾ ടോപ്പ് വിമാനത്താവളം പോലെയുള്ള നിരവധി ഇടങ്ങളിലേക്ക് ഇതിനു മുമ്പും വിമാനങ്ങൾ അതീവ വൈദഗ്ധ്യത്തോടെ പറത്തിറക്കിയ വൈമാനികനായിരുന്നു ക്യാപ്റ്റൻ DV സാദെ. അവിശ്വസനീയ ദുരന്തത്തിലേക്ക് വിമാനത്തെ പറത്തിയിറക്കിയ സാദെ ഒഴിവാക്കിയത് വലിയ ദുരന്തമായിരുന്നു. ഒരു കുന്നിൻ മുകളിലാണ് കരിപ്പൂർ വിമാനത്താവളം. രണ്ടറ്റത്തും താഴ്ച. കനത്ത മഴ പെയ്യുന്നതിനിടെയാണ് വൈകിട്ട് 7:30 പൈലറ്റ് DV സാദെ ലാൻഡിങ്ങിന് ശ്രമിക്കുന്നത്. ആദ്യ ശ്രമത്തിൽ ലാൻഡിംഗ് നടന്നില്ല. രണ്ടാം ശ്രമത്തിൽ പിഴച്ചുവെന്നതാണ് സത്യം. റൺവേ കാണാതായതാകും പ്രശ്നകാരണമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യൻ വ്യോമയാന വിദഗ്ധർ ആരും വൈമാനികന്റെ പിഴവായി ഈ അപകടത്തെ വിലയിരുത്താൻ തയ്യാറല്ല. വിമാനം പറത്തിയ ക്യാപ്റ്റൻ DV സാദയുടെ ചങ്കുറപ്പാണ് ഇതിന് കാരണം. പിഴവുകൾക്ക് ഈ പൈലറ്റിന് സാധ്യത കുറവാണെന്നാണ് ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. യുദ്ധവിമാനങ്ങൾ പറത്തി പരിചയ സമ്പന്നനായ എയർഫോഴ്സിലെ സ്ക്വാഡ്രോൺ ലീഡറായിരുന്നു സാദെ. അതികഠിന സാഹചര്യങ്ങളെ പോലും നേരിടാൻ മനക്കരുത്ത് നേടിയ പൈലറ്റ് ക്യാപ്റ്റൻ DV സാദെ വ്യോമസേനയിൽ നിന്ന് വിരമിച്ച ശേഷം വിമാനങ്ങളോടുള്ള സ്നേഹം കാരണം പെൻഷൻ തുക വാങ്ങി വീട്ടിലേക്ക് ഒതുങ്ങാത്ത വൈമാനികൻ. ഈ വൈമാനികനെയാണ് ഈ ദുരന്തത്തിലൂടെ രാജ്യത്തിന് നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൈലറ്റിൻ്റെ പിഴവിന് അപ്പുറത്തേക്കുള്ള തകരാറുകൾ ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് ചർച്ചകൾ. വിമാനത്തിനുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞാകാം ലാൻഡിംഗ് എന്നാണ് വിലയിരുത്തൽ. ഇതിനിടയിലും പരമാവധി ജീവനുകൾ സാദെ രക്ഷിച്ചെടുത്തുവെന്ന് സോഷ്യൽ മീഡിയകളിൽ പ്രചാരത്തിലുണ്ട്. ലാൻഡിംഗ് ഗിയറുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ലായിരിക്കാം. മൂന്നാം ശ്രമത്തിലാകും വിമാനം ലാൻഡ് ചെയ്തിട്ടുണ്ടാവുക. വലത് ചിറക് പിളർന്നിട്ടുണ്ടാകാം. 190 യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ പൈലറ്റിന് വീരമൃത്യു. ഇങ്ങനെ മാത്രമാണ് സാദെ അടുത്തറിയാവുന്നവർക്ക് കരിപ്പൂരിലെ ദുരന്തത്തെ കാണാനാകുന്നുള്ളൂ. വ്യോമസേനയിലെ അതികഠിനമായ പരിശീലന മുറകളിലൂടെ മാനസിക കരുത്തുള്ള വൈമാനികനായിരുന്നു അദ്ദേഹം. ലാൻഡിങ്ങിന് ശ്രമിച്ച ശേഷം വിമാനത്തിന് നിയന്ത്രണം കിട്ടിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വീണ്ടും പറന്നുയരാൻ ശ്രമിക്കുക സ്വാഭാവികമാണ്. അങ്ങനെയെങ്കിൽ വിമാനം കുറച്ചുകൂടി ഉയർന്ന് നിലത്ത് പതിക്കുമായിരുന്നു. ഇത് ദുരന്തത്തെ ജനവാസ കേന്ദ്രത്തിലെത്തിക്കുമായിരുന്നു. ഇവിടെയാണ് സാദയുടെ മനക്കരുത്തിനെ ഏവരും പ്രകീർത്തിക്കുന്നത്. സാങ്കേതിക തകരാർ തിരിച്ചറിഞ്ഞിട്ടും വിമാനത്തെ അപകടം കുറക്കുന്ന തരത്തിൽ ലാൻഡ് ചെയ്യിപ്പിച്ചു. പൊട്ടിത്തെറി ഒഴിവാക്കിയത് പോലും ഈ മികവാണെന്നാണ് വിലയിരുത്തുന്നത്. റൺവേയുടെ പകുതി പിന്നിട്ട ശേഷമാണ് പുറകുവശത്തെ ചക്രങ്ങൾ നിലം തൊട്ടത്. അവിടെ നിന്ന് 25 മീറ്റർ മാറിയ ശേഷം മുൻചക്രവും കൈവിട്ടുപോയെന്ന് മനസ്സിലാക്കിയപ്പോൾ നിയന്ത്രിക്കാൻ ക്യാപ്റ്റൻ അവസാന ശ്രമം നടത്തി. മഴയായതിനാൽ അത് നടന്നില്ല. വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി പുറത്തേക്ക് 30 അടി താഴ്ചയിലേക്ക് കുത്തനെ വീണു. രണ്ടായി പിളർന്നു. കേരളം കണ്ട ദയനീയ ദുരന്തം. ലാൻഡിങ്ങിന് പലതവണ കറങ്ങിയ ശേഷമായിരുന്നുവെന്ന് യാത്രക്കാർ തന്നെ പറയുന്നു. മാംഗ്ലൂർ വിമാന ദുരന്തത്തിൽ വിമാനം പൂർണ്ണമായും കത്തിയമർന്നിരുന്നു. ഇന്ധനം കത്തിയതിനാലാണ് ഇതെന്ന് പിന്നീട് കണ്ടെത്തുകയുണ്ടായി. ഇത് ഒഴിവാക്കാനാണ് ഇന്ധനം പൂർണ്ണമായും തീർത്ത് ലാൻഡിങ്ങിന് പൈലറ്റ് ക്യാപ്റ്റൻ സാദെ ശ്രമിച്ചത് എന്നാണ് സൂചന. ഒപ്പം കൈകോർത്ത് പൈലറ്റ് ക്യാപ്റ്റൻ അഖിലേഷ് കുമാറും കൂടെ നിന്നു. അതായത് വിമാനം ആദ്യ ലാൻഡിങ്ങിന് ശ്രമിച്ചപ്പോൾ തന്നെ ഗിയർ ബോക്സിലെ പ്രശ്നം ക്യാപ്റ്റൻ തിരിച്ചറിഞ്ഞിരുന്നുവെന്നർത്ഥം.
അതുകൊണ്ടാണ് വീണ്ടും പറന്നുയർന്ന് പരമാവധി ഇന്ധനം ഉപയോഗിച്ച് തീർത്തത്. ഇന്ധനം പരമാവധി തീർന്നെന്ന് ഉറപ്പാക്കിയ ശേഷം വീണ്ടും ലാൻഡിംഗ്. 35 അടി താഴ്ചയിലേക്ക് വീണിട്ടും അമരാത്തത് ഇന്ധനം കുറവായതുകൊണ്ട് മാത്രമായിരുന്നു. ഇവിടെയാണ് പൈലറ്റിന്റെ ഇടപെടൽ വ്യക്തമാകുന്നത്. പരമാവധി ജീവനുകൾ കാത്തുകൊണ്ടാണ് സാദെ വിമാനമിറക്കിയത്. കനത്ത മഴയായതിനാൽ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറിയത് കണക്കുകൂട്ടലുകൾ വീണ്ടും തെറ്റിച്ചിരിക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്താണ് സംഭവിച്ചതെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അടക്കം ലഭിക്കേണ്ടി വരും. അപകടം നടന്ന് CISF ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഓടിയെത്തി പൈലറ്റിനെ പുറത്തിറക്കിയപ്പോഴേക്ക് തന്നെ അദ്ദേഹത്തിന് ബോധമുണ്ടായിരുന്നില്ലെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. കോ പൈലറ്റ് അഖിലേഷ് കുമാർ ആശുപത്രിയിലെത്തിച്ചു. എയർ ഇന്ത്യയിലെത്തും മുമ്പ് വ്യോമസേനയിലെ വിദഗ്ധ വൈമാനികരിലൊരാളായിരുന്നു ക്യാപ്റ്റൻ DV സാദെ. 30 വർഷത്തോളം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള അതിവിദഗ്ധൻ. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥി. ഹൈദരാബാദ് എയർഫോഴ്സ് അക്കാദമിയിൽ നിന്ന് 1981 പുറത്തിറങ്ങിയത് സ്വാർഡ് ഓഫ് ഓണർ ബഹുമതി സ്വന്തമാക്കിയാണ്. ദീർഘകാലം വിമാനങ്ങൾ പറത്തി. 22 വർഷത്തിന് ശേഷം സ്വയം വിരമിക്കുമ്പോൾ സ്ക്വാഡ്രോൺ ലീഡറായിരുന്നു. എയർ ഇന്ത്യയിൽ ചേരുന്നതിന് മുമ്പ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡിൽ എക്സ്പീരിമെന്റൽ ടെസ്റ്റ് പൈലറ്റായിരുന്നു. എയർ ഇന്ത്യയിൽ എയർബസ് 310 പറത്തിയതിന് ശേഷമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ ബോയിങ് 737ന്റെ പൈലറ്റായത്. ബഹുമിടുക്കനായ വൈമാനികനായിരുന്നു ക്യാപ്റ്റൻ സാദെ. രാജ്യത്തിന് നഷ്ടപ്പെട്ട ക്യാപ്റ്റൻ സാദെക്ക് ആദരാഞ്ജലി. ബിഗ് സല്യൂട്ട്.